Hi students, welcome to our English class for 5th standard students. So let us learn English 2nd unit. Okay? Lesson name, the idol and the whale. The idol and the whale. Idol. What is meant by idol? Idol means vigraha. Okay, vigraha. And the whale. Japanese cocktail. Japanese cocktail. What is it by cocktail? It passed from one generation to next generation. One generation, another generation. They say this is paranya. But in that generation, cocktail. It's not true. The true animal is India. We have heard that animals, trees, that kind of food that matter. But it gives some message. The message is there. So, this story like a little long story. So, interesting. So, you can see the story. That's why the story like a okay? Take your text. The idol and the whale. Take a text. In Kamakura, a township in Japan, there sits a great bronze idol of the Buddha. Kamakura, Japan le uru stalamana. Kamakura, avade uru bronze. Bronze means a type of metal ana. Bronze kondulla oru idol. Idol means an image or statue, vigraham, allengil pradhima ennokke parayam, idana of the Buddha. Buddha devante oru image allengil oru statue ivide undayirunnu. The idol is almost 44 feet, 44 adi height aanu ee statue ne. His face is 8 feet long. Face matram 8 feet under. Then, and his thumbs are, 3 feet thick. Atrekku valippa vaanu parnirikkunnathu. The idol sits and smiles gently to himself. Thannodu thanne irunna chirikkunnathayittu swayam punjirichukondirikkunna oru prathimayanu namukku ivide kaanan saadhikkunnathu. Okay? Next paragraph. In the sea near the town, there lived a huge whale. ഈ ടൗണിന്റെ അടുത്തുള്ള സീയിൽ ഒരു വലിയൊരു വെയില് താമസിച്ചിരുന്നു. He was larger than all the other whales. മറ്റുള്ള വെയിൽസിനേക്കാൾ വളരെ വലുതാണ് ഈ വെയിൽ. In fact, he was larger than all the other sea creatures. വെയിൽസുകളിൽ വെച്ച് മാത്രമല്ല എല്ലാ സീ ക്രിയേച്ചേഴ്സിൽ വെച്ചും. ക്രിയേച്ചേഴ്സ് മീൻസ് ജീവികൾ. എല്ലാ കടൽ ജീവികളിൽ ഏറ്റവും വലിപ്പമുള്ളത് താനാണ് എന്നായിരുന്നു വെയിൽസ് വെയിലിൻ്റെ വിചാരം. അതർ ക്രീച്ചേഴ്സ് മൈറ്റ് ഹാവ് ബീൻ മോർ ബ്യൂട്ടിഫുൾ, ക്ലവറർ ഓർ മോർ യൂസ്ഫുൾ, ബട്ട് നോ വൺ വാസ് ആസ് ലാർജ് ആസ് ദ വെയിൽ. മറ്റുള്ള വെയിൽസിന് ഈ വെയിലിനേക്കാൾ ബ്യൂട്ടിഫുൾ ആയിരിക്കാം, സൗന്ദര്യമുണ്ടായിരിക്കാം, ബുദ്ധി ഉണ്ടായിരിക്കാം, യൂസ്ഫുൾ ആയിരിക്കാം. പക്ഷേ ഈ വെയിലിൻ്റെ അത്രയും സൈസിൽ ആരും വരില്ല. ദിസ് മെയ്ഡ് ദ വെയിൽ ബിലീവ് ദാറ്റ് ഹി വാസ് ദ കിങ് എമംഗ് ഓൾ വാട്ടർ ക്രീച്ചേഴ്സ്. ഇതുപോലെ ഒരു വെയിലിന് രാജാവാകാനായിട്ട് ഈ ഒരു കാരണം മതി അല്ലേ. ബാക്കിയുള്ളതിൽ നിന്നും സൈസിൽ ഏറ്റവും വലുതാണ്. അതുകൊണ്ട് തന്നെ വെയിൽ വിചാരിച്ചിരുന്നത് ഹി വാസ് ദ കിങ്, ഞാനാണ് രാജാവ്, കണ്ടോ, രാജാവ് എന്നാണ് വിചാരിച്ചിരുന്നത്. ഓക്കെ, ദെൻ നെക്സ്റ്റ് പാരഗ്രാഫ്. വൺ ഡേ ദ വെയിൽ ഓവർഹേർഡ്, ഒളിഞ്ഞു കേട്ടു, ഓവർഹേർഡ് സം ഫിഷർമാൻ ടോക്കിംഗ് അബൌട്ട് ദ ബിഗ് സ്റ്റാച്യു ഇൻ കമാകുറ. കമാകുറയിലെ
ഒരു വലിയൊരു സ്റ്റാച്യു വലിയൊരു പ്രതിമയെക്കുറിച്ച് ഫിഷർമൻ മീൻപിടുത്തക്കാർ പറയുന്നത് വെയിൽ ഒളിഞ്ഞു കേട്ടു ദേ സ്പോക്ക് ഓഫ് ദ തൗസൻഡ്സ് ഓഫ് പീപ്പിൾ ഹു കെയിം ടു സീ ദ ഐഡൽ ഒരുപാട് ആളുകൾ ഈ ഐഡലിനെ കാണാനായിട്ട് പോകുന്നു അപ്പാരൻ്റ്ലി അപ്പാരൻ്റ്ലി മീൻസ് അതായത് കേട്ടത് ഇപ്പം ഒരു വലിയൊരു ഐഡൽ ഉണ്ടെന്ന് പറഞ്ഞ് കേട്ട് അവിടെ ചെല്ലുക അത് സത്യമാണോ അസത്യമാണോ എന്ന് നോക്കാതെ അതാണ് അപ്പാരൻ്റ്ലി മേ ഓർ മേ നോട്ട് ബീ ട്രൂ ഇറ്റ് വാസ് ദ ബിഗ്ഗസ്റ്റ് തിങ് ഇൻ ദ വേൾഡ് ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാച്യു ആണ് എന്നാണ് അവർ പറയുന്നത് അറ്റ് ഫസ്റ്റ് ദ വെയിൽ മ്യർലി ലാഫ്ഡ് ആദ്യമൊക്കെ അത് ചിരിച്ചു തള്ളി ഹി ലാഫ്ഡ് സോ മച്ച് ദാറ്റ് ദ സീ ഷുക്ക് ഹി ലാഫ്ഡ് സോ മച്ച് ദാറ്റ് ദ സീ ഷുക്ക് അതായത് സീ കുലുങ്ങുന്ന രീതിയിൽ അതുപോലെ കളിയാക്കി ചിരിച്ചു കാരണം എൻ്റെ അത്രയും വലിപ്പമൊന്നും ആർക്കും ഉണ്ടാകില്ല നെക്സ്റ്റ് പാരഗ്രാഫ് ബട്ട് ദെൻ ഹി സൂൺ ബിക്കെയിം റാദർ വെക്സ്ഡ് പക്ഷേ വെയിൽ പെട്ടെന്ന് വെക്സ്ഡ് വെക്സ്ഡ് മീൻസ് അനോയിഡ് ഓർ ഇറിറ്റേറ്റഡ് അതായത് അതായത് ഡിസ്റ്റർബൻസ് ഉണ്ടായി അതായത് എന്തെങ്കിലും ആദ്യമൊക്കെ ചിരിച്ചു തള്ളിയെങ്കിലും ശരിയാണോ എന്നൊരു ആകപ്പാടെ ഒരു ഇറിറ്റേഷൻ ഇറ്റ് ബിക്കെയിം വേഴ്സ് വെൻ ഓൾ ദ അതർ ഫിഷ് റിപ്പോർട്ടഡ് ദ സെയിം സ്റ്റോറി ടു ഹിം ബാക്കിയുള്ള ഫിഷസും ഇതുപോലെ തന്നെ റിപ്പോർട്ടുകൾ കൊണ്ടേ കണ്ടോ ഇത് ഈ പിക്ചർ അതാണ് ബാക്കിയുള്ള ഫിഷസും വെയിലിനോട് വന്ന് പറയുന്നു ഇതുപോലെ വലിയൊരു സ്റ്റാച്യു ഉണ്ട് ഡു യു നോ ഓ വെയിൽ വി സോ ദ ബിഗ്ഗസ്റ്റ് ഐഡൽ ഓഫ് ദ ബുദ്ധ ഇൻ കമഗുറ കമഗുറയിലെ ബുദ്ധദേവന്റെ വലിയൊരു പ്രതിമ ഞങ്ങൾ കണ്ടു യു നോ ഹൗ ബിഗ് നിനക്കറിയാമോ എന്തുമാത്രം വലുതാണ് സർട്ടൺലി ബിഗർ ദാൻ യു നിന്നേക്കാൾ വലിപ്പമുണ്ട് ബിഗ്ഗസ്റ്റ് ഇൻ ദ വേൾഡ് നിന്നേക്കാൾ മാത്രമല്ല ലോകത്തിലേക്കും വലിപ്പമുള്ളതാണ് ആ ഐഡൽ ഓക്കെ നെക്സ്റ്റ് പാരഗ്രാഫ് Thus he began to suck. Avan he began to suck. Suck means to show that you are angry. Namukku deshi ullappol kaanikkunna kaaryangal. Adhaayathu aagapade oru deshyathinte oru anger mood aayi. He imagined the idol to be twice as large as he was. Appol ivan thanne vicharikkan thodangi ennekkal iratti valippamundu ee parayunna statuine. He became restless, വളരെ restless ആയി and thrashed his big tail about the sea. വലിയ ടെയിലാണ് അല്ലേ ഈ ടെയില് വെള്ളത്തിലിട്ട് അടിച്ചു ദേഷ്യം തീർക്കാനായിട്ട് Blowing water sprouts through his blowhole. Blowhole വഴി blowhole means a hole at the top of the head. ഹെഡിൻ്റെ എവിടെയായിട്ടുള്ള ഹോളാണ് അതിലൂടെ വെള്ളം ചീറ്റിച്ചു Twice as much as he used to. He became jealous and angry. Angry, jealous, asuya, and angry. വളരെ അസൂയയും ദേഷ്യവും ഉണ്ടായി. The other creatures wondered what had happened to the polite and calm whale that they knew. അവർക്കറിയാവുന്ന വെയിൽ വളരെ പൊളൈറ്റ് ആണ് കാം ആണ് പൊളൈറ്റ് മര്യാദയുള്ളതാണ് വളരെ ശാന്തനാണ് ഈ ക്രീച്ചർ ഈ വെയിലിന് എന്ത് സംഭവിച്ചു ബാക്കിയുള്ള കടൽ ജീവികൾ അത്ഭുതപ്പെട്ടു ആൻ എൽഡർലി ഷാർക്ക് കെയിം അപ്പ് ടു ദ വെയിൽ ടു ഫൈൻഡ് ഔട്ട് വാട്ട് ദ മാറ്റർ വാസ് ഇതെല്ലാവരും അറിഞ്ഞു അങ്ങനെ ഒരു പ്രായമായ ഒരു ഷാർക്ക് വന്ന് കണ്ടോ ഷാർക്കിൻ്റെ ഒക്കെ ഇതിൻ്റെ മുമ്പിൽ ഷാർക്കിൻ്റെ വലിപ്പം കണ്ടോ ഷാർക്ക് വന്ന് എന്താണ് കാര്യം എന്ന് അന്വേഷിച്ചു ദ വെയിൽ പോട്ട് ഔട്ട് ഹിസ് ഹാർട്ട് അവൻ്റെ മനസ്സ് തുറന്നു ടു ദ ഓൾഡ് ഷാർക്ക് ആരോടും അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ അതുകൊണ്ട് ഓൾഡ് ഷാർക്കിനോട് അവൻ്റെ മനസ്സ് തുറന്നു ഡോണ്ട് വറി വെയിറ്റ് ഹിയർ നീ വിഷമിക്കണ്ട ഇവിടെ വെയിറ്റ് ചെയ്യൂ ഐ വിൽ ഫൈൻഡ് ഔട്ട് ദ ട്രൂത്ത് ഞാൻ സത്യമറിഞ്ഞ് വരാം പറയുന്നത് കേട്ടതല്ലേ ഉള്ളൂ ഞാൻ സത്യമറിഞ്ഞ് വരാം ദ ഷാർക്ക് ദെൻ സ്വാം ടു ദ കോസ്റ്റ് ആൻഡ് റിക്വസ്റ്റഡ് എ റാറ്റ് ഓൺ ദ ഷോ ടു മെഷർ ദ ഐഡൽ ഷാർക്ക് തീരത്തിലേക്ക് നീന്തി അവിടെ ചെന്ന് റാറ്റിനെ കണ്ടു നമ്മുടെ കുഞ്ഞനെലി അല്ലേ റാറ്റിനോട് പറഞ്ഞു ദ റാറ്റ് വാസ് ആൻ ഒബ്ലിജിങ് ലിറ്റിൽ ഫെലോ ഒബ്ലിജിങ് മീൻസ് ബാക്കിയുള്ളവർ റെഡി ടു ഡു ഫേവേഴ്സ് ഫോർ അതർ ബാക്കിയുള്ളവർക്ക് സഹായം ചെയ്യാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ് അപ്പോൾ ആ റാറ്റിനെ കണ്ട് വിവരങ്ങൾ
ബോധിപ്പിച്ചു. ഹി വെന്റ് ഓഫ് ടു മെഷർ ദ സ്റ്റാച്യു. അവൻ ചെന്ന് സ്റ്റാച്യുവിൻ്റെ മെഷർ എടുത്തു. ആൻഡ് റിട്ടേൺ വിത്ത് ദ ഇൻഫർമേഷൻ. ഇൻഫർമേഷനുമായിട്ട് എന്നിട്ട് വിവരവുമായിട്ട് തിരികെ വന്നു. ദ ഷാർക്ക് ടോൾഡ് ദ വെയിൽ ദ ബാഡ് ന്യൂസ്. അങ്ങനെ ഷാർക്ക് റാറ്റ് ചെന്ന് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വന്ന് ഷാർക്കിനോട് പറഞ്ഞു. അങ്ങനെ ദ ഷാർക്ക് ടോൾഡ് ദ വെയിൽ ദ ബാഡ് ന്യൂസ്. അങ്ങനെ ഈ ബാഡ് ന്യൂസ് വെയിലിനോട് പറഞ്ഞു. ദ വെയിൽ കുഡ് നോട്ട് സ്ലീപ്പ് ഓർ റെസ്റ്റ്. വെയിലിന് ഉറങ്ങാൻ പറ്റിയില്ല. ഹി ഡിസൈഡഡ് ഹി മസ്റ്റ് സീ ദ ഐഡൽ ഫോർ ഹിംസെൽഫ്. എനിക്ക് തന്നെ കാണണം, എങ്കിലേ ഞാൻ വിശ്വസിക്കൂ. ഹി വോർ ഹിസ് മാജിക് ബൂട്ട്. മാജിക് ബൂട്ട് ധരിച്ച്, കണ്ടോ, മാജിക് ബൂട്ട് ധരിച്ച് ആൻഡ് വോക്ക് ടു ദ ടെമ്പിൾ. ടെമ്പിളിലേക്ക് നടന്നു. ടെമ്പിളിലാണല്ലോ ബുദ്ധദേവനുള്ളത്. വേർ ദ ഇനോർമസ് ഐഡൽ സാറ്റ്. എനോർമസ് മീൻസ് ബിഗ്, വെരി ഗ്രേറ്റ് ഇൻ സൈസ് എന്നാണ്. വലിയ സൈസിലുള്ള ഈ ബുദ്ധദേവൻ ഇരിക്കുന്നത് ഈ ടെമ്പിളിലാണല്ലോ. ഹി വെന്റ് ടു ദ ടെമ്പിൾ അറ്റ് നൈറ്റ്. രാത്രിയിലാണ് പോയത്. ഹി നോക്ക് ഡൗൺ ദ ടെമ്പിൾ ഡോർ ആൻഡ് എ ഗ്രേറ്റ് ബെൽ. ടെമ്പിൾ ഡോറിൽ മുട്ടി. ആൻഡ് എ ഗ്രേറ്റ് ബെൽ ലൈക്ക് വോയിസ് ടോൾ ഹിം ടു എൻറ്റർ. അകത്തേക്ക് വരാനുള്ള ബെല്ല് അടിച്ചു. ദ വെയിൽ ആസ്ക് ദ ഐഡൽ ടു കം ഔട്ട് ഇൻസ്റ്റൻറ്റ്. അതിന് പകരം പുറത്തേക്ക് വരാൻ ആര് പറഞ്ഞു? വെയിൽ പറഞ്ഞു. എന്താ പറയുന്നത് നോക്കിയേ. പ്രേ കം ഔട്ട് ടു മീ. എൻ്റെ അടുക്കലേക്ക് വരൂ. There was a sound of heavy footsteps and the immense idol came out. വലിയ സൈസിലുള്ള ആളല്ലേ. അപ്പം എന്താണ് ആ സ്റ്റാച്യു പുറത്തേക്ക് വന്നു. ഞാനിത് ആദ്യമേ പറഞ്ഞു, ഇതൊരു ഫോക്ക് ടെയിൽ ആണ് അല്ലേ. അപ്പം ഇതിനകത്ത് ഒരു സ്റ്റാച്യു നടന്നു വരിക എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ മാത്രമേ ഉള്ളൂ. അറ്റ് ഫസ്റ്റ് both the whale and the idol were terribly surprised to see each other. രണ്ടു പേർക്കും നല്ല എന്താണ് രണ്ടു പേർക്കും സൈസ് നന്നായിട്ടുണ്ട്. അപ്പം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് സർപ്രൈസ്, അതിശയം ഉണ്ടായി. എ വൈൽ ലേറ്റർ ദേ സ്റ്റാർട്ടഡ് ചാറ്റിങ്. കുറച്ച് നേരം കഴിഞ്ഞ് അവർ ചാറ്റ് ചെയ്യാൻ തുടങ്ങി, സംസാരിക്കാൻ തുടങ്ങി. ബൈ ദിസ് ടൈം ദ ചീഫ് പ്രീസ്റ്റ് ഓഫ് ദ ടെമ്പിൾ ഹാഡ് വോക്കൺ അപ്പ്. ഈ സമയത്ത് ഈ അമ്പലത്തിലെ മെയിൻ പ്രീസ്റ്റ്, അവിടുത്തെ പൂജാരി എഴുന്നേറ്റു. ഹി വാസ് ഫ്രൈറ്റൻഡ് ഔട്ട് ഓഫ് ഹിസ് സെൻസസ് ടു ഫൈൻഡ് ദ പെഡസ്റ്റൽ എംപ്റ്റി. എന്താണ് കണ്ടത്? പൂജാരി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ച, വിഗ്രഹം ഇരുന്നിടത്ത് വിഗ്രഹം ഇല്ല. അത് കണ്ട് പൂജാരി ഹി വാസ് ഫ്രൈറ്റൻഡ്, പേടിച്ചുപോയി. ബൈ ഹിയറിംഗ് ദ കോൺവെർസേഷൻ ആൻഡ് ബീങ് ഇൻവൈറ്റഡ് ബൈ ബോത്ത് ദ ഐഡൽ ആൻഡ് ദ വെയിൽ ടു ടേക്ക് ദർ മെഷർമെൻറ്റ്. ഈ കോൺവെർസേഷൻ കേട്ട് രണ്ടുപേരെയും മെഷർമെൻ്റ് എടുക്കാനായിട്ട് വിളിച്ചു. ഹി സീസ്ഡ് ഹിസ് റോസറി. റോസറി മീൻസ് ജപമാല, കയ്യിലെ മാല, അതായത് മണി. നിങ്ങൾക്കറിയാലോ ജപമാല, അതാണ് റോസറി. ആൻഡ് ബിഗാൻ ടു മെഷർ. എന്നിട്ട് മെഷർ ചെയ്യാൻ തുടങ്ങി. ഈച്ച് വാച്ച് ദ അതർ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാച്ച് ചെയ്തു. The whale, to his intense satisfaction, found that he was 2 inches longer and taller than his rival. Rival means ethiraali ennaanu. Thante ethiraaliyekkal 2 inch koodudalaanu than ennu whale-nu manasilayi. Buddha devanekkal 2 inch koodudalaanu whale ennu manasilayi. The whale flipped off. Flipped means swam back with the help of flippers. വളരെ സന്തോഷത്തോടുകൂടി കടലിലേക്ക് പോയി. Slid into the water and was soon spouting in triumph in the great northern sea. എന്താണ് northern sea-യിലേക്ക് വളരെ triumph, അതായത് victory, വിജയത്തിൻ്റെ, വിജയിച്ച ആളെ പോലെ നമ്മുടെ വെയില് തിരികെ കടലിലേക്ക് പോയി. ദ ഐഡൽ ക്വയറ്റ്ലി റിട്ടേൺ ടു ഹിസ് പെഡസ്റ്റൽ. ഐഡല് തിരികെ പെഡസ്റ്റലിൽ വന്ന് ഇരുന്നു. ഓക്കെ, പെഡസ്റ്റലിൽ വന്ന്, ഇതാണ് പെഡസ്റ്റൽ, ഇരിക്കുന്ന സ്ഥലം, പെഡസ്റ്റലിലേക്ക് വന്നിരുന്നു. ആസ് ഫോർ ദ പ്രീസ്റ്റ് വെൻ ഹി ടോൾഡ് ഹിസ് സ്റ്റോറി ദ നെക്സ്റ്റ് ഡേ. പ്രീസ്റ്റ് പിറ്റേ ദിവസം നെക്സ്റ്റ് ഡേയിൽ ഈ കഥ എല്ലാവരോടും പറഞ്ഞു. ദ പീപ്പിൾ ഡിക്ലേർഡ് ഇറ്റ് മസ്റ്റ് ഹാവ് ബീൻ എ ഡ്രീം. ആളുകൾ പറഞ്ഞു ഇത് സ്വപ്നമായിരിക്കാം, ഇങ്ങനെയൊന്നും നടക്കില്ല.
Nevertheless, ennirnalum the man in the dry goods store and the wood and iron dealer settled their own long standing quarrel. Adayathu aalukal nammal oru prashnam undayal aalukalkku pala abhiprayangal aanallo angane ivar aalukal thammilulla quarrel as to what a foot and agreed to differ. Adayathu oru kaal ennu parayunnathu അതിൻ്റെ വ്യത്യാസം ഇവർ തമ്മിൽ ഒത്തുതീർപ്പായി. ടു ദിസ് ഡേ ദ വെയിൽ ഫുട്, അന്ന് മുതൽ അവരെല്ലാവരും പ്രസ്താവിച്ചു, ദ വെയിൽ ഫുട്ട് ഈസ് 2 inches ലോങ്ങർ ദാൻ ദ മെറ്റൽ ഫുട്ട്. കാരണം ബ്രോൺസ് എന്ന് പറയുന്നത് മെറ്റലാണ്, മെറ്റൽ ഫുട്ടിനേക്കാൾ 2 inches കൂടുതലാണ് വെയിൽ ഫുട്ട് എന്ന് അവരെല്ലാവരും കൺക്ലൂഡ് ചെയ്തു. ഓഫ് കോഴ്സ് ദ വെയിൽ ലിവ്ഡ് ഹാപ്പിലി എവർ ആഫ്റ്റർ. തീർച്ചയായിട്ടും വെയിൽ താനാണ് ഏറ്റവും വലിയ ജീവി എന്നുള്ള ആ ഒരു അഹങ്കാരത്തിലും സന്തോഷത്തിലും ബാക്കിയുള്ള കാലം സന്തോഷത്തോടുകൂടി ജീവിച്ചു. ആസ് ഫോർ ദ ഐഡൽ ഹി ഡിഡ് നോട്ട് കെയർ ഇഫ് ഹി വാസ് നോട്ട് ദ ബിഗ്ഗസ്റ്റ് തിങ് ഇൻ ദ വേൾഡ്. പക്ഷേ ഐഡലിൻ്റെ കേസിലോ താനല്ല ലോകത്തിലെ ഏറ്റവും വലിയ തിങ് എന്ന് അറിഞ്ഞിട്ടും ഹി ഡിഡ് നോട്ട് കെയർ, അതവൻ കാര്യം അത് ആ പ്രതിമ കാര്യമാക്കിയേയില്ല. ഹി ഈസ് സ്റ്റിൽ കാം ആൻഡ് സ്മൈലിംഗ്, എന്നിട്ടും കാം ആൻഡ് സ്മൈലിംഗ്, വളരെ ശാന്തനായിട്ടും സ്മൈൽ മുഖത്ത് കാണാം. അപ്പോൾ നമ്മുടെ വെയിലിനെ പോലെ ഇതിൽ നിന്നും കിട്ടുന്ന മോറൽ എന്ന് പറയുന്നത് നമ്മൾ വെയിലിനെ പോലെ ആകരുത്. നമ്മൾ ഓരോ പ്രശ്നങ്ങളും ഓരോ പരീക്ഷകളും വരുമ്പോൾ നമ്മൾ അതിൽ ഇറിറ്റേറ്റഡ് ആകാതെ, ഇവിടെ കണ്ടോ ഐഡൽ ഐഡലും വെയിലും തമ്മിലുള്ള മത്സരത്തിൽ വെയിൽ ജയിച്ചുവെങ്കിലും ഐഡലിനൊന്നും സംഭവിച്ചില്ല. ഐഡൽ ലോകത്തിലെ ഏറ്റവും വലിയ ആളല്ല താൻ എന്ന് പറഞ്ഞാലും അതേ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് തന്നെ നമ്മുടെ സ്റ്റാച്യു ഇരിക്കുന്നു. അതുപോലെയായിരിക്കണം നമ്മൾ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൽ ഇറിറ്റേറ്റഡ് ആകാതെ നമ്മൾ മുമ്പോട്ട് തന്നെ പോവുക. ഓക്കെ, that's all today's topic. Thank you.